ശകുന്തളയുടെ കഥയിൽ ദുഷ്യന്തൻ ശകുന്തളയെ അറിയില്ല എന്ന് പറഞ്ഞത് ദുർവാസാവ് മഹർഷിയുടെ ശാപം കാരണമല്ല, പകരം മനഃപൂർവ്വം കളവ് പറഞ്ഞതാണ് എന്ന സത്യം നിങ്ങൾക്കറിയാമോ? പുരുവംശ സ്ഥാപകരിൽ ഒരാളായ ദുഷ്യന്ത മഹാരാജാവ് ഒരിക്കൽ സൈന്യസന്നാഹങ്ങളോടെ വേട്ടയ്ക്കിറങ്ങി. കുറെ ദൂരം വനത്തിലൂടെ സഞ്ചരിച്ച് അദ്ദേഹം മനോഹരമായ കണ്വ മഹർഷിയുടെ ആശ്രമത്തിനടുത്തെത്തി. അവിടെ കണ്വ മഹർഷിയുടെ പുത്രിയായ ശകുന്തള പിതാവിന്റെ അഭാവത്തിൽ രാജാവിനെ സ്വീകരിച്ചു. രാജാവിന്റെ ചോദ്യങ്ങൾക്കനുസരിച്ച് സ്വയം പരിചയപ്പെടുത്തി. താൻ വിശ്വാമിത്ര മഹർഷിയുടെയും അപ്സരകന്യക മേനകയുടെയും പുത്രിയാണെന്നും കണ്വ മഹർഷി തന്റെ വളർത്തച്ഛനാണെന്നും അവൾ വെളിപ്പെടുത്തി. അവളുടെ സൗന്ദര്യത്തിൽ കണ്ട മാത്രയിൽ തന്നെ ആകൃഷ്ടനായിരുന്ന ദുഷ്യന്ത രാജാവ് ശകുന്തള ക്ഷത്രിയനായിരുന്ന വിശ്വാമിത്രന്റെ മകളാണ് എന്നറിഞ്ഞതോടെ അവളോട് വിവാഹാഭ്യർത്ഥന നടത്തി. ഭക്ഷണം ശേഖരിക്കാൻ പോയ കണ്വ മഹർഷി വരുമ്പോൾ തീരുമാനിക്കാമെന്നവൾ പറഞ്ഞിട്ടും രാജാവ് ഗാന്ധർവ വിവാഹത്തിന് നിർബന്ധിച്ചപ്പോൾ ശകുന്തള സമ്മതിച്ചു. തനിക്കുണ്ടാകുന്ന ആദ്യത്തെ പുത്രൻ രാജാവാകണം എന്നവളുടെ നിബന്ധന അംഗീകരിച്ച് രാജാവ് അവളെ വിവാഹം ചെയ്തു. അവരുടെ സംഗമത്തിലൂടെ ശകുന്തള ഗർഭം ധരിക്കുകയും തിരികെ വരാമെന്ന് വാക്ക് നൽകി രാജാവ് മടങ്ങുകയും ചെയ്തു. കണ്വ മഹർഷി തിരികെ എത്തിയപ്പോൾ അദ്ദേഹം തന്റെ ദിവ്യശക്തിയാൽ എല്ലാം മനസ്സിലാക്കി. അവരുടെ തീരുമാനത്തെ അംഗീകരിച്ചു. നാളുകൾക്കു ശേഷം ശകുന്തള ഒരാൺകുഞ്ഞിന് ജന്മം നൽകി. എന്നാൽ കണ്വ മഹർഷിയെ ഭയന്നിരുന്ന ദുഷ്യന്തൻ ശകുന്തളയെ രാജധാനിയിലേക്ക് കൊണ്ടുപോകാനായി തിരികെ വന്നില്ല. ശകുന്തള പുത്രന് സാർവദമൻ എന്ന് പേര് നൽകി. ബാലനായ അവൻ എല്ലാ ഗുണങ്ങളും നിറഞ്ഞവനും ധീരനുമായിരുന്നു. ദുഷ്യന്തനെ വർഷങ്ങളായിട്ടും കാണാതെ വന്നപ്പോൾ കണ്വൻ അവരെ രാജാവിന്റെ അടുത്തേക്ക് പറഞ്ഞയച്ചു. എന്നാൽ ദുഷ്യന്ത രാജാവ് ശകുന്തളയെയും പുത്രനെയും അറിയില്ല എന്ന് കളവ് പറഞ്ഞ് സ്വീകരിക്കാൻ തയ്യാറായില്ല. കോപാകുലയായ ശകുന്തള രാജാവ് ചെയ്യുന്ന പാപകർമ്മത്തെ ശക്തമായി എതിർത്തു. രാജാവ് തങ്ങളെ മനഃപൂർവ്വം ഒഴിവാക്കുന്നതാണെന്ന് മനസ്സിലാക്കി ദുഃഖിതയായ ശകുന്തള തിരികെ പോരാൻ തുടങ്ങിയപ്പോൾ അവളുടെ സത്യം ഒരു അശരീരിയായി മുഴങ്ങിക്കേട്ടു. തെറ്റ് മനസ്സിലാക്കിയ രാജാവ് ശകുന്തളയെയും പുത്രനെയും സ്വീകരിച്ച് മകന് ഭരതൻ എന്ന് പുനർനാമകരണം ചെയ്തു. അടുത്ത രാജാവായി പ്രഖ്യാപിച്ചു. ഈ ഭരതന്റെ പേരിൽ നിന്ന് നമ്മുടെ രാജ്യം ഭാരതം എന്നറിയപ്പെട്ടു.